ഹായ് ഹലോ വെൽക്കം ടു ഫിഷിംഗ് ഐലാൻഡ്. ഇപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ അതേ സെയിം സ്പോട്ട് വെള്ളോംലേൻ എത്തി കേട്ടോ. പിന്നെ ഞാൻ ഇച്ചിരി കുറച്ച് പണിയായതുകൊണ്ട് കുറച്ച് വൈകി പോയി കേട്ടോ. പിന്നെ ഞമ്മ വരാൻ മുമ്പ് പിന്നെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഒരു പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, ഞാൻ പതിയെ കാണിച്ചു തരാം കേട്ടോ. അവിടെ ഒരാൾ ചൂണ്ടിടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരാൾ സ്റ്റിക്കിൻ്റെ, പിന്നെ അവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ പിടിച്ച ചാളയും കൂടി ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്തേരാം കേട്ടോ. പിന്നെ അതിൻ്റെ എടുക്കുമ്പോൾ കുറച്ച് എന്തോ പ്രശ്നമായതുകൊണ്ട് ഡിലീറ്റായി പോയി കേട്ടോ. കുറച്ച് വീഡിയോ പല വിഷയം എടുക്കുക ചാള മാത്രമുണ്ട്. പിന്നെ അത് ഈ വീഡിയോൻ്റെ പുറയിലൊക്കെ കുറച്ച് വരും കേട്ടോ. അപ്പോൾ ശരി, ഇനി വീഡിയോയിൽ കൂടി കിടക്കാം. ഇന്ന് കുറച്ച് പരിചയപ്പെടാൻ കിട്ടുപോയി കേട്ടോ. പിന്നെ ആരെന്ന് വെച്ചാൽ പിന്നെ അവിടെ ടോണി ചേട്ടനുണ്ട്, പിന്നെ സുമേഷ് ചേട്ടനുണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ സൈ ചേട്ടനുണ്ട്, പിന്നെ അവിടെ മെരിസ് ചേട്ടനുണ്ട്, പിന്നെ അവിടെ ഒരു പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ 5 പേരാണ് കേട്ടോ. 5 പേരാണ് ചൂണ്ട എത്തിയിട്ടുണ്ട്. പോയാ ഇല്ല മീനുണ്ട് കേട്ടോ. നല്ലൊരു വലിയ വലിയ മീനായിരിക്കും ഒരു സംശയം കേട്ടോ. വലിയ മീനാ ലോഡുണ്ട്. ശീലാവുമായിരിക്കുന്ന ഒരു പ്രദേശം നോക്കാം എങ്ങനെ. മത്ത കറുപ്പൻ നല്ല സൂപ്പർ മീന്. ചെതമ്പലിന്റെ അകത്താ. മീനെ കണ്ട നീ? ഇത് ആഗോളിന്റെ ഒരു ടൈപ്പാണ് കേട്ടോ. എടുക്കണോ? ഇങ്ങോട്ട് കൊണ്ടുവാ, എടുക്ക. പിടിച്ചോ. അങ്ങനെ കിട്ടി കേട്ടോ. പോയില്ലേ? ഒക്കെ മള്ളു മഴ. അവിടെ ഞങ്ങൾ താമസിച്ച സ്ഥലത്ത് നിറച്ച് മഴയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ പൊടിയാൻ തുടങ്ങി. നല്ല മഴ അല്ലേ? ആ മീനാ തന്നെ ഇരിക്കും തോന്നുന്നത്. എങ്ങനെയുണ്ട്? നല്ല വലിയുണ്ടോ? അതില്ലെന്ന് തോന്നുന്നത്. അതിലെങ്ങോട്ട് വലിയ സാധനമായിരിക്കും. ഇതില്ലപ്പാ, ഇത് അതില്ലേ, വേറെ സാധനം, വേറെ ഇതതില്ലേ. നല്ല വലിയാണല്ലേ. വേറെ ചൂരയായിരിക്കും തോന്നുന്നത്. പതിയെ പോട്ടെ. പൊട്ടി. അയ്യോ, പൊട്ടിപ്പോയി കേട്ടോ. സംഭവിച്ചാൽ പൊട്ടിപ്പോയി കേട്ടോ. നമുക്ക് എങ്കിലും തോന്നി തരേണ്ടിയായിരിക്കുമോ അങ്ങനെ ഒരു സംശയമുണ്ട്. പക്ഷേ എന്തോ നല്ല മുട്ട സാധനമായിരുന്നു കേട്ടോ. അങ്ങനെ പൊട്ടിപ്പോയി. ഡ്രാഗൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. ആ ചൂണി ഞങ്ങൾ ഇങ്ങനെ ഒരു 10 കിലോ വലിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എങ്ങനെ പൊട്ടിപ്പോയി ഒരു മനസ്സിലായിട്ടില്ല. നൂലാണ് പൊട്ടിപ്പോയേ. പിന്നെ അടിക്കുവാൻ നോക്കാം, പ്രതീക്ഷിക്കാം. പിന്നെ അടുത്ത മീൻ
1 hour later. ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പതിയെ പതിയെ നല്ല വലിയ മീനായിരിക്കുന്നുണ്ട്. അടിച്ചിട്ടുണ്ട്, കാണാൻ പറ്റാ. വലിയ മീനായിരിക്കുമോ? ഹെവിയാണല്ലേ? ആഹാ, ആ വിട്ടു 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 പിടിച്ചോ. നിങ്ങൾ എന്താ മീനാ ഉദ്ദേശം? ചൂരയായിരിക്കും. നല്ല ഹെവിയാണല്ലേ? പതിയെ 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 വിളിച്ചെടുത്തോ. നല്ല മലയും പൊടിയാൻ തുടങ്ങി കേട്ടോ. അടിപൊളി മലയാണ്, ഒരു രക്ഷയില്ലാതെ മല. ആ വാ. അയ്യ അയ്യോ, പാരറ്റ് പോലുള്ള സാധനം. പാരറ്റ് പോലുള്ള സാധനം. പോട്ടെ. ഒരു രക്ഷയില്ലാതെ കാറ്റും പിന്നെ മഴക്കാറും നല്ല അടിപൊളി എക്സ്പീരിയൻസ്. പിന്നെ നിങ്ങൾ ആലോചിക്കുക, എന്താ ഉമാർ വേറെ എവിടെയും സ്ഥലം കിട്ടിയില്ലേ? സ്ഥിരം ഇവിടെ തന്നെയാണ്. പക്ഷെ ഇവിടെ വലിയ മീൻ കയറി അടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. വേറെ ഒരു സ്ഥലത്ത് പോയാൽ നമുക്ക് ചെറിയ മീൻ മാത്രമേ കിട്ടും. ഭയങ്കര കാറ്റ് കേട്ടോ, മഴയും കാറ്റും അങ്ങനെ ഒരു അടിച്ച് തറക്കാൻ തുടങ്ങിയ ഇവിടുത്തെ വലിയ മീനിൻ്റെ സ്പോട്ട്, മെയിൻ സ്പോട്ട്. എൻ്റെ ഇവിടുത്തെ ചാള കയറും, അയില കയറും, അങ്ങനത്തെ രീതിക്കാണ് ഇവിടുത്തെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പിന്നെ പിന്നെ എത്തി. എല്ലാവരുടെ സ്ഥലത്ത് ചെറിയ മീനാണ് കിട്ടുന്നത്, വലിയ മീൻ അത്ര കിട്ടുന്നത്. 20 minutes later. പിന്നെ അവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് മീൻ അറിയില്ലേ? ഗ്രൂപ്പറാ ഗ്രൂപ്പറായിരിക്കോ? വലിയ മീനാ? ആ പ്രോഫിറ്റ്. അയ്യോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്രോഫിറ്റ് കർത്താഗോളി. ഇന്നത്തെ ചൂണ്ട പരിപാടി കളിഞ്ഞിട്ടുണ്ട്. ഇനി എന്തോ കുറച്ച് ഒരു 4 മീൻ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. 3 മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്രയും ഉണ്ട്. ഒരെണ്ണം വലിയ മീനൊക്കെ പൊട്ടിപ്പോയി. ആദ്യത്തെ ഒരെണ്ണം പൊട്ടിപ്പോയി, രണ്ടാമത്തെ ഒരു മീനൊക്കെ പൊട്ടിപ്പോയി. പിന്നെ അതിക്കിടയ്ക്ക് ഒരു ചെറിയ ഒരു 3 മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയിലെ കാണാം കേട്ടോ. ഓക്കെ, ബൈ. ഓക്കെ.